സങ്കീർത്തനം 107:43. ജ്ഞാനമുള്ളവർ ഇവയെ ശ്രദ്ധിക്കും, അവർ യഹോവയുടെ കൃപകളെ ചിന്തിക്കും. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരും ഇല്ലെന്ന് വിശ്വസിക്കുന്നവരും. ആദ്യ കൂട്ടർ എല്ലാറ്റിൻ്റെയും പിന്നിൽ ദൈവത്തിൻ്റെ പദ്ധതി കാണുന്നു. രണ്ടാമത്തെ കൂട്ടർ എല്ലാം സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാറ്റിൻ്റെയും പിന്നിലെ കാരണം കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം രണ്ടു കൂട്ടർക്കുമുണ്ട്. ദൈവവിശ്വാസമുള്ളവർ എല്ലാറ്റിൻ്റെയും അവസാനം ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കൂട്ടർ പലതിലും അവസാന കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആദ്യ കൂട്ടർ ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം സകലവും ഉളവാക്കിയെന്നും ദൈവം മാത്രമാണ് ഉണ്ടായിരുന്നവൻ, ബാക്കിയെല്ലാം ഉണ്ടായവയാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കൂട്ടർ ഒന്നുമില്ലായ്മ എന്നൊരു വിഷയമേ ഇല്ലെന്നും എല്ലാം ഉണ്ടായിരുന്നതും പല പൊട്ടിത്തെറികളിലൂടെയും പരിണാമങ്ങളിലൂടെയും ഇന്ന് കാണുന്നത് പോലെ ആയിത്തീർന്നു എന്നും വാദിക്കുന്നു. ഈ രണ്ടു കൂട്ടരും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ എക്കാലവും നടന്നിട്ടുണ്ട്. എങ്കിലും ലോകത്ത് ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതൽ. ഈ വാദപ്രതിവാദങ്ങൾക്കിടയ്ക്ക് ആശയക്കുഴപ്പത്തിലായി പോകുന്നവരെയും കാണാൻ കഴിയും. എന്നാൽ കാര്യകാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. നിഷ്പക്ഷ ചിന്തയോടെ സകലത്തിൻ്റെയും കാരണം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് സകലത്തിനും കാരണഭൂതൻ ദൈവമാണെന്ന് അംഗീകരിക്കേണ്ടി വരും. അതുപോലെ സകല കാര്യങ്ങളും നടക്കുന്നത് ചില ഉദ്ദേശ്യങ്ങളോടെയാണെന്നും മനുഷ്യർ തിന്മകളിൽ മുഴുകുമ്പോൾ അതിൻ്റെ പരിണിത ഫലമായി അനർത്ഥങ്ങളും ദുരന്തങ്ങളും സംഭവിക്കുന്നതും എളിമപ്പെടുകയും വിവേകത്തോടെയും ജീവിക്കുകയും ചെയ്യുമ്പോൾ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുന്നതും മനുഷ്യ ചരിത്രത്തിൽ വ്യക്തമാണ്. ജ്ഞാനമുള്ളവർ സ്വാഭാവികമായും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവ കരത്തെ കാണും. അവർ മനുഷ്യരോട് ദൈവം കാണിക്കുന്ന കൃപയ്ക്ക് നന്ദി അർപ്പിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടമെന്തെന്ന് അന്വേഷിക്കാനും അതനുസരിക്കാനും ഉത്സാഹിക്കും. തെറ്റുകൾ ചെയ്യുമ്പോൾ സകലതും അറിയുന്ന ദൈവമുണ്ടെന്ന് ഭയപ്പെടും. നന്മകൾ ആരും കണ്ടില്ലെങ്കിലും പ്രതിഫലം നൽകുന്ന ദൈവത്തിൽ പ്രത്യാശ വയ്ക്കും. ഈ ദൈവത്തെ അവിടുത്തെ പ്രവൃത്തികളെ അറിയാൻ അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായതോർത്ത് സന്തോഷിക്കാം. ഗോഡ് ബ്ലസ് യു.